ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബ്രെഡിനെ കൊണ്ട് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ. ഞാൻ ആദ്യം തന്നെ ഓയിലിൽ ഇഞ്ചിയും പച്ചമുളകും ഓണിയനും ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ചെറുങ്ങനെ മുറിച്ച് വെച്ച ക്യാരറ്റും കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കൊന്നുകൂടി സോട്ടാക്കിയിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടിച്ച കൂടി ചേർത്ത് കൊടുക്കുക. ബോയിൽ ചെയ്ത് മാഷാക്കി വെച്ച പൊട്ടറ്റോയും കൂടി ചേർത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് മസാല ഒന്ന് ആദ്യം റെഡിയാക്കി എടുക്കുക. ഒരു ബൗളിൽ കടലമാവും മൈദപ്പൊടിയും അരിപ്പൊടിയും ഇതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൊടിച്ചതും ചെറുങ്ങനെ മുറിച്ച കറിവേപ്പിലും ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ബ്രെഡിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് നല്ലപോലെ കവർ ചെയ്ത് ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്ത് നമ്മൾ ഓയിലിൽ ഇതുപോലെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് ഭാഗം നല്ലപോലെ ഫ്രൈ ചെയ്ത് നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റിയാൽ നമ്മുടെ അടിപൊളി സ്നാക്സ് റെഡി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.